999 രൂപ സ്പെഷ്യൽ ലോഞ്ച് ഓഫറിൽ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ച ഒറൈമോയുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു ഇയർബഡ് ആണ് എയർബഡ്സ് 3. ഇപ്പോഴും ഇതിന്റെ വില 999 രൂപ തന്നെയാണ്. സ്പെക് വൈസ് നോക്കുമ്പോഴത്തേക്ക് ഉറപ്പായിട്ടും ഇപ്പോൾ നമുക്ക് വാങ്ങിക്കാൻ പറ്റുന്ന 1000 രൂപയ്ക്ക് ഉള്ളിലുള്ളൊരു വർത്ത് ബൈങ് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ഇതെന്നുള്ളതിൽ വേറൊരു സംശയമില്ല. ഇല്ല, അതിലെടുത്ത് പറയേണ്ട ഒരു സംഭവം IPX7 വാട്ടർ പ്രൂഫ് ആണ്. ഞാൻ എന്തായാലും 1000 രൂപയ്ക്കുള്ളിൽ ഈ ഒരു IPX7 മുന്നേ എവിടെയും തന്നെ കണ്ടില്ല. എന്തായാലും ഫിസിക്കലി നോക്കുവാണെങ്കിൽ ഒറൈമോയുടെ ലോഗോ ഉണ്ട്, കൂടാതെ പ്രോഡക്റ്റിന്റെ ഫോട്ടോയും. പ്രോഡക്റ്റ് എന്നതാണ്ടോ വെള്ളത്തിൽ മുങ്ങി കിടക്കുന്ന ഒരു സംഭവത്തിലാണ് ഫോട്ടോ പോലും കൊടുത്തിരിക്കുന്നത്. കൂടാതെ എയർബഡ്സ് 3 എന്ന് എഴുതിയിട്ടുണ്ട്. 365 ഡേയ്സ് വാറന്റി ഉണ്ടെന്ന് എഴുതിയിട്ടുണ്ട്. കൂടാതെ ഇതിൽ എടുത്തു പറയേണ്ട മറ്റൊരു സംഭവം, നമ്മൾ വാങ്ങിച്ച് 14 ദിവസത്തിനുള്ളിൽ ഇവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പോയിട്ട് അങ്ങോട്ട് രജിസ്റ്റർ ചെയ്യുവാണെങ്കിൽ എക്സ്ട്രാ ഒരു വർഷം കൂടി എക്സ്റ്റൻഡ് വാറന്റി കിട്ടും. അതായത് 2 വർഷം നമുക്ക് വാറന്റി കിട്ടുന്നതാണ്. പുറകിൽ നോക്കുവാണെങ്കിൽ മന്ത് ആൻഡ് ഇയർ ഓഫ് ഇമ്പോർട്ട് എന്ന് പറയുന്നത് ജൂൺ 2022. മാക്സിമം റീറ്റെയിൽ പ്രൈസ് ഇവിടെ കൊടുത്തിരിക്കുന്നത് 2999 രൂപയാണ്. എന്നാൽ സ്പെഷ്യൽ ലോഞ്ച് ഓഫറിലും ഇപ്പോഴും വില കാണിക്കുന്നത് 999 രൂപ തന്നെയാണ്. 50 പരം രാജ്യങ്ങളിൽ ഇത് വിറ്റിട്ടുണ്ട്. അതുപോലെ തന്നെ 200 മില്യൺ യൂസേഴ്സ് ഇത് വാങ്ങിച്ചിട്ടുണ്ടെന്നൊക്കെ തന്നെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. മെയ്ഡ് ഇൻ ചൈനയാണ് കേട്ടോ. ഇനി ബോക്സ് നമുക്ക് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്ക് എന്തായാലും ഫ്ലിപ്കാർട്ടിൽ ഇത് ഓപ്പൺ ബോക്സ് ഡെലിവറി അല്ലായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ അങ്ങോട്ട് കിട്ടിയത്. അല്ലെങ്കിൽ ഇതും നമുക്ക് പൊട്ടിച്ചിട്ടേ കിട്ടത്തുള്ളായിരുന്നു. എന്തായാലും ബോക്സ് സഹിതം അത്യാവശ്യം ഈ ഒരു 999 രൂപയ്ക്ക് വർത്തുന്നുള്ളതിൽ വേറൊരു സംശയമില്ല. അപ്പോൾ അതെ, ബോക്സ് അങ്ങോട്ട് ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ പ്രോഡക്റ്റ് ഇവിടെ ഇരിപ്പുണ്ട്. ഇതിന്റെ കൂടെ കിട്ടുന്ന മറ്റുള്ള ആക്സസറീസ് നോക്കുവാണെങ്കിൽ ഒരു യൂസർ ഗൈഡ് ഉണ്ട്, 2 ഡിഫറെന്റ് സൈസസിലുള്ള ഇയർ ടിപ്സുകളുണ്ട്, കൂടാതെ ഒരു Type-C കേബിളും ഉണ്ട്. അപ്പോൾ അതെ, ഇതാണ് നമ്മുടെ ഒറൈമോ എയർബഡ്സ് 3. എന്തായാലും വളരെ മനോഹരമായിട്ടുള്ളൊരു കേസാണ്, കൂടാതെ കോമ്പാക്റ്റ് ആണ്, അതിൽ വേറൊരു സംശയമില്ല. ലൈറ്റ് വെയിറ്റും ആണ് കേട്ടോ. ഏറ്റവും മുന്നിലായിട്ട് ഉണ്ട് ഒറൈമോയുടെ ലോഗോ ഉണ്ട്, ഒരു ഗ്രേഡിയൻ ടെക്സ്ചർ ആണ് മുന്നിലുള്ളത്. കൂടാതെ ബാക്കിയുള്ള ഭാഗം എന്നുള്ള ടെക്സ്ചർ ആണ്. അടിയിൽ ഒരു ഗ്രേഡിയൻ ടെക്സ്ചർ ആണ്. പെട്ടെന്ന് അങ്ങോട്ട് സ്ക്രാച്ച് ആയി പോകാൻ ചാൻസസ് വളരെ കുറവാണ്. കൂടാതെ പറയിൽ നോക്കണമെങ്കിൽ ഒരു Type-C പോർട്ടും ഉണ്ട്. തൊട്ട് സൈഡിലായിട്ട് ഒരു LED ഇൻഡിക്കേറ്റർ നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ ഇതൊരു വെറും ഒരു കേസ് അല്ല, 330 mAh ബാറ്ററി കപ്പാസിറ്റി ഉള്ള ഒരു പവർ ബാങ്ക് ഇട്ടിട്ടാണ്. അപ് ടു 20 hours ആണ് കമ്പനി അവകാശപ്പെടുന്ന ടോട്ടൽ പ്ലേ ടൈം. കൂടാതെ 1.5 hours ആണ് 100% ചാർജ് ആകാനായിട്ട്. Type-C ആയതുകൊണ്ട് തന്നെ 10 മിനിറ്റ് നമ്മൾ ജസ്റ്റ് ചാർജ് കഴിഞ്ഞാൽ 80 മിനിറ്റ് നമുക്ക് ടോട്ടൽ പ്ലേ ടൈം ലഭ്യമാകുന്നതാണ്. ഇനി ഇയർബഡിന്റെ ആ ഒരു ലിഡ് ക്വാളിറ്റി നോക്കുവാണെങ്കിൽ അത്യാവശ്യം നല്ല ക്വാളിറ്റിയാണ്, വേറെ ഒരു സംശയവും ഇല്ല. ഇതിനകത്ത് ഒറൈമോ ക്വിക്ക് പെയറിംഗ് ടെക്നോളജി എന്ന് പറഞ്ഞ സംഭവം. അതായത് ലിഡ് നമ്മൾ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ ഏത് ഡിവൈസിലാണോ ഓൾറെഡി പെയർ ചെയ്തിരിക്കുന്നത് അതിലേക്ക് ഓട്ടോമാറ്റിക്കലി അങ്ങോട്ട് റീകണക്ട് ആകുന്നതാണ്. എന്തായാലും നല്ല രസമുണ്ട് കേട്ടോ. ഓറഞ്ച് ആൻഡ് ബ്ലൂ കോമ്പിനേഷനിൽ നമുക്കിത് കാണാനായിട്ട്. ബ്ലൂ അല്ലാണ്ട് ബ്ലാക്ക് കളറിലും അവൈലബിൾ ആണ്. ബ്ലാക്കിലും മേ ബി ഇതുപോലെയൊക്കെ തന്നെ ആയിരിക്കാം. എന്തായാലും ഇയർബഡിലേക്ക് വരുവാണെങ്കിൽ വളരെ മനോഹരമായിട്ടുള്ളൊരു ഡിസൈൻ ആണ്. പൊതുവെ നമ്മുടെ ഒരു ബഡ് ടൈപ്പ് ഉണ്ടല്ലോ അത് തന്നെയാണ്. എന്നാൽ പിറകു വശം കാണുമ്പോഴത്തേക്ക് നമ്മുടെ ഡിസോ ഗോപോർട്സ് ഡി ഉണ്ടല്ലോ അതുപോലെ ഇരിക്കുന്നു സത്യം പറഞ്ഞാല്. എന്തായാലും ആ ഒരു ബ്ലൂ ആൻഡ് ഓറഞ്ച് കോമ്പിനേഷൻ നല്ല രസമുണ്ട് കാണാനായിട്ട്. വെറും 3.5 ഗ്രാംസ് മാത്രമേ വെയിറ്റ് ഉള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മുടെ ചെവിയിൽ അങ്ങോട്ട് വെച്ചാൽ പോലും ഇതങ്ങോട്ട് ഇരിക്കുന്ന ഒരു ഫീലേ ഉണ്ടാവത്തില്ല. 6 mm ഡ്രൈവേഴ്സോട് കൂടിയിട്ടാണ് ഈ 2 ഇയർബഡ് നമുക്ക് ലഭ്യമാകുക. കൂടാതെ 35 mAh വീതം ബാറ്ററി കപ്പാസിറ്റി ഉള്ളതുകൊണ്ട് തന്നെ ജസ്റ്റ് ഒരു സിംഗിൾ ചാർജിൽ 5 hours ആണ് ടോട്ടൽ പ്ലേ ടൈം കമ്പനി റെക്കമെൻഡ് ചെയ്യുന്നത്. 5 hours എന്നൊക്കെ പറയുന്നത് നമ്മളൊരു 50-60% കേട്ടാലേ ഉള്ളൂ. അല്ലെങ്കിൽ ഉറപ്പായിട്ടും അത് എന്താ പറയുക 2.5 അല്ലെങ്കിൽ 3 hours പോകാനായിട്ട് ചാൻസസ് വളരെ കൂടുതലാണ്. ഇനി നമ്മുടെ ടച്ച് സെൻസേഴ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ ഒരു ഗ്രേഡിയൻ ഭാഗത്തായിട്ടാണ് സെൻസേഴ്സ് ഉള്ളത്. അത്യാവശ്യം നല്ല സെൻസിറ്റീവ് ആണ്. കൂടാതെ ടച്ച് ചെയ്യുന്ന സമയത്ത് ബീപ്പ് സൗണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ കൺഫ്യൂഷൻ ഉണ്ടാകത്തില്ല നമ്മൾ ട്രിപ്പിൾ ടാപ്പ് ആണോ ചെയ്താൽ ഡബിൾ ടാപ്പ് ആണോ ചെയ്യുന്നുള്ളത്. എന്തായാലും ഡബിൾ ടാപ്പ് നമ്മൾ വലുതിലാണെങ്കിലും ഇടതിലാണെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ മ്യൂസിക് പ്ലേ ആവും, അതുപോലെ തന്നെ പോസ് ആവും. കൂടാതെ കോൾ എടുക്കാനും കോൾ കട്ട് ചെയ്യാനും ഒക്കെ പറ്റുന്നതാണ്. കൂടാതെ വലുതിൽ നമ്മൾ ടാപ്പ് ആൻഡ് ഹോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ നെക്സ്റ്റ് ട്രാക്കിലേക്കും, ഇടതിൽ നമ്മൾ ടാപ്പ് ആൻഡ് ഹോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ പ്രീവിയസ് ട്രാക്കിലേക്കും പോകും. അതുപോലെ തന്നെ ഒരു 3 സെക്കൻഡ് ആക്ച്വലി ടാപ്പ് ആൻഡ് ഹോൾഡ് ചെയ്യുമ്പോഴാണ് ഗെയിം മോഡ് 80 ms ലോ ലേറ്റൻസി മോഡ് ഇതിൽ ഓൺ ആകുക. കൂടാതെ ട്രിപ്പിൾ ടാപ്പ് നമ്മൾ ചെയ്യുവാണെങ്കിൽ ഗൂഗിൾ അസിസ്റ്റൻസ് അല്ലെങ്കിൽ ആ ഒരു സിറി വർക്ക്ഔട്ട് ആകുന്നതാണ്. ഇപ്പോൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ഒറൈമോ എയർബഡ്സ് 3 ൽ നിന്നും ലഭ്യമാകുന്ന ആ ഒരു മൈക്ക് ക്വാളിറ്റിയാണ്. ഇൻടോണിനകത്ത് ഞാൻ നോർമലാണ് സംസാരിക്കുന്നത്. ഡ്യുവൽ മൈക്ക് വിത്ത് ENC ആണ്. അതായത് ഓരോ ഇയർബഡിലും നമുക്ക് ഒരൊറ്റ മൈക്ക് ഇതേ ഉള്ളൂ. എന്നാൽ പോലും 1000 രൂപയ്ക്കുള്ളിൽ നമ്മൾ ഈ ഒരു പ്രോഡക്റ്റ് വാങ്ങിച്ചാൽ ഒരു കോളിംഗ് പർപ്പസ് ആണ് ഉദ്ദേശിച്ചെങ്കിൽ അത് വർത്ത് ബൈങ് ആകുമോ? എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? അത് വീഡിയോയുടെ കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. ബ്ലൂടൂത്ത് വേർഷൻ 5.2 അതുപോലെ തന്നെ ബ്ലൂടൂത്ത് റേഞ്ച് എന്ന് പറഞ്ഞാൽ 10 മീറ്റർ ആണ്. കൂടാതെ IPX5 ഒരു വാട്ടർ റെസിസ്റ്റന്റ് ആണ് ഇതിനകത്തുള്ളത്. സോ അത്യാവശ്യം ഡ്രിസ്ലിംഗ് എന്നുള്ളതല്ല, നല്ലൊരു ഹെവി റെയിനിൽ പോലും നമുക്കിത് വെച്ചിട്ട് പോയി കഴിഞ്ഞാൽ ഒന്നും തന്നെ സംഭവിക്കാൻ പോകുന്നില്ല. IPX5 മുകളിലുള്ള എല്ലാം തന്നെ അത്യാവശ്യം നല്ല ഹെവി റെയിനിൽ പോലും ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. എന്നാൽ പോലും വാട്ടർ ഡാമേജ് വന്നു കഴിഞ്ഞാൽ എന്താ പറയാ, 1 വർഷം അല്ലെങ്കിൽ 2 വർഷം നമുക്ക് വാറണ്ടി കിട്ടിയാൽ പോലും
വാറണ്ടി ക്ലെയിം ചെയ്ത് കിട്ടാനായിട്ട് ചാൻസസ് വളരെ കുറവാണ്. എന്തായാലും IPX7 എന്ന് പറയുന്നത് 990 രൂപ, അതായത് 1000 രൂപയ്ക്കുള്ളിൽ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് അത് വീഡിയോയുടെ കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. ഇനി ഇതിന്റെ വെയറിംഗ് കംഫർട്ട് പറയുന്നത് വളരെ കംഫർട്ടബിൾ ആയിട്ട് എന്റെ ചെവിയിൽ അങ്ങോട്ട് ഇരിപ്പുണ്ട്, ഒരു പ്രശ്നമില്ല. അത്യാവശ്യം നല്ല പാസീവ് നോയിസ് ക്യാൻസലേഷൻ, അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ഒരു പാസീവ് നോയിസ് ക്യാൻസലേഷൻ തന്നെ ഇതിനകത്ത് കിട്ടുന്നുണ്ട്. പ്രത്യേകിച്ച് ആ ഒരു ഡിസൈൻ ആണ് കേട്ടോ, നല്ല രസമുണ്ട്. ആ ഒരു ചെവിയിൽ അങ്ങോട്ട് വെക്കുമ്പോഴത്തേക്ക് എയറൊന്നും അങ്ങോട്ട് കയറത്തേ ഇല്ല. ഒരു കാറ്റ് നമ്മൾ ഓപ്പൺ ആയിട്ടുള്ള ഒരു പ്ലേസിൽ പോയിട്ട് നിന്ന് അല്ലെങ്കിൽ ക്രൗഡ് ആയിട്ടുള്ള ഒരു പ്ലേസിൽ പോയിട്ട് നിന്നിട്ട് പോലും ഇത് യൂസ് ചെയ്തിട്ട് നമുക്ക് പാട്ട് കേൾക്കാം. അതുപോലെ തന്നെ ഒരാളെ വിളിക്കുവാണെങ്കിൽ അവരുടെ നല്ല രീതിക്ക് സംസാരിക്കാൻ പറ്റും. കൂടാതെ മൂവീസ് ഒക്കെ കാണുന്നതിൽ വേറെ ഒരു കുഴപ്പമില്ലാതെ ഞാൻ പറയത്തുള്ളൂ. കംഫർട്ടിന്റെ കാര്യത്തിൽ 1 മണിക്കൂറോളം ഞാൻ ഉപയോഗിച്ചു, എനിക്ക് അങ്ങനെ ഒരു ഡിസ്കംഫർട്ട് തോന്നിയിട്ടില്ലായിരുന്നു. എത്ര നമ്മൾ ഇത് വെച്ചിട്ട് ഓടിയാലും ചാടിയാലും തന്നെ ഇതൊന്നും അങ്ങോട്ട് ചെവിയിൽ നിന്ന് ഊരിപ്പോകാനായിട്ട് തോന്നില്ല, അത്രയ്ക്കും നല്ല കംഫർട്ടാണ്. പൊതുവെ ഈ ഒരു ബഡ് ടൈപ്പ് എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് നമുക്ക് തന്നെ ചെറിയൊരു സംശയമാണ് ഇത് ഊരിപ്പോകുന്നുള്ളത്. പക്ഷേ ഇത് അങ്ങനെയല്ല, നമ്മുടെ ചെവിയിൽ അങ്ങോട്ട് പെർഫെക്റ്റ് ആയിട്ട് ഇരിപ്പുണ്ട്. ഇനി ഇതിന്റെ മ്യൂസിക് ക്വാളിറ്റിയിലേക്ക് വരുവാണെങ്കിൽ SBC AAC കോഡൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ 100% പാട്ടിട്ടാൽ പോലും യാതൊരുവിധ ഡിസ്ട്രാക്ഷൻസും ഉണ്ടാവുന്നില്ല. അത് ഏത് ടൈപ്പിലുള്ള പാട്ടുകൾ ഞാൻ ഇട്ട് നോക്കിയിട്ടും എനിക്ക് അങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ല. എന്നാൽ ഇതിൽ എടുത്ത് പറയേണ്ട ഒരു ചെറിയൊരു ഡ്രോബാക്ക് എന്ന് പറയുന്നത്, നമ്മൾ 50% പാട്ട് കേൾക്കുവാണെങ്കിൽ, അതായത് മിഡിൽ കേൾക്കാൻ ആഗ്രഹമുള്ളവരാണെങ്കിൽ ഇത് വാങ്ങിച്ചിട്ട് ഒരു കാര്യമില്ല. കാരണം ഭയങ്കര ലോ ആയിട്ടാണ് കേൾക്കുന്നത്. ഭയങ്കര ലോ എന്ന് പറയാൻ പറ്റത്തില്ല, എന്നാൽ പോലും കുറച്ച് ലോ തന്നെയാണ്. റൂമിനകത്തൊക്കെ ഇരുന്നിട്ട് നമുക്ക് ചെറിയ രീതിയിൽ പാട്ടുകളൊക്കെ കേൾക്കുന്നെങ്കിൽ ഓക്കെയാണ്. എന്നാൽ നിങ്ങൾ കുറച്ച് എൻഹാൻസ്ഡ് ആയിട്ടുള്ള ഔട്ട്പുട്ട് ആഗ്രഹിക്കുന്ന ഒരാളാണ്, ബേസ് ലവർ ആണെങ്കിൽ ഉറപ്പായിട്ടും ഈ 50% എന്ന് പറയുന്നത് നിങ്ങൾ കേൾക്കാനേ പോകുന്നില്ല. ഒരു 80 to 90% മുകളിൽ നമ്മൾ വോളിയം അപ്പ് ചെയ്യുമ്പോഴാണ് കുറച്ച് എൻഹാൻസ്ഡ് ആയിട്ടുള്ള ഔട്ട്പുട്ടും അതുപോലെ തന്നെ ബേസ് ബൂസ്റ്റഡ് ആയിട്ടും കേൾക്കുന്നത്. ഇതിനകത്ത് തന്നെ അവർ മെൻഷൻ ചെയ്തിട്ടുണ്ട് ഹെവി ബേസ് ടെക്നോളജി ഇതിനകത്ത് ഉണ്ടെന്നുള്ളത്. എന്തായാലും ഒരു ഹെവി ബേസ് ടെക്നോളജി തന്നെ നമുക്ക് കിട്ടണമെങ്കിൽ നമ്മളൊരു 80 to 90% മുകളിൽ പാട്ട് കേൾക്കേണ്ട ഒരു അവസ്ഥ ഉണ്ട്. സോ ഈ ഒരു 5 മണിക്കൂർ സിംഗിൾ പ്ലേ ടൈമിൽ കിട്ടുന്നത് ഉറപ്പായിട്ടും ഒരു 3.5 മണിക്കൂറോ അല്ലെങ്കിൽ 4 മണിക്കൂറിലേക്ക് കുറയാനായിട്ട് ചാൻസസ് ഉണ്ട്. എന്തായാലും മ്യൂസിക് ക്വാളിറ്റിയുടെ കാര്യത്തിൽ ഒരിക്കലും അങ്ങോട്ട് കുറ്റം പറയാൻ പറ്റില്ല കേട്ടോ. 990 രൂപയ്ക്ക് അത്യാവശ്യം നല്ല റിച്ച് ക്വാളിറ്റി തന്നെയാണ്. എന്നാൽ ഫ്രീ പോർട്സ് 3യുടെ അത്രയും ഉണ്ടോ എന്ന് വെച്ചാൽ അത്രയില്ല, എന്നാൽ പോലും ഉണ്ട്. 1000 രൂപയ്ക്ക് നമ്മളിപ്പോൾ വാങ്ങിക്കാൻ പറ്റുന്നതിൽ ആ ഒരു മ്യൂസിക് ക്വാളിറ്റി ബെറ്റർ തന്നെയാണ് ഇതിനകത്ത്. പിന്നെ ഒരു കാര്യം വെച്ചാൽ സ്പെക് വൈസ് ആക്ച്വലി എല്ലാം അപ് ടു ഡേറ്റഡ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് 1000 രൂപയ്ക്ക് ഉള്ളിൽ വാങ്ങിക്കണം. എന്നാൽ ഇതൊന്ന് കോംപ്രമൈസ് ചെയ്ത്, അതായത് മ്യൂസിക് നമ്മളൊരു 80 to 90% കേൾക്കണം, കൂടാതെ 5 hours മാത്രമേ സിംഗിൾ ചാർജിൽ. ഈ ഒരു സംഭവം അങ്ങോട്ട് കോംപ്രമൈസ് ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഇത് വർത്ത് തന്നെയാണ്. ഇനി നമ്മുടെ ATMS ലോ ലേറ്റൻസി ഗെയിം കളിക്കുമ്പോഴത്തേക്ക് എന്തുമാത്രം വർക്കൗട്ട് ആവും നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് കാണിച്ചു തരാം. കൈ എടുക്കുന്ന സമയത്ത് എന്തുമാത്രം സൗണ്ട് അങ്ങോട്ട് സസ്റ്റെയിൻ ചെയ്യുന്നത് മാത്രം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ചെറിയൊരു ഡിലേ സത്യം പറഞ്ഞാൽ ഉണ്ട്, നമുക്കത് ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷേ സിംഗിൾ ടാപ്പിൽ അത്രയ്ക്ക് അങ്ങോട്ട് അറിയാൻ പറ്റുന്നില്ല. എന്നാൽ സ്പ്രേ ചെയ്യുന്ന സമയത്ത് ഇതേ നോക്കിക്കോളൂ, കണ്ടോ? കൈ എടുത്തിട്ട് ഒരു 2 സെക്കൻഡ്, മാക്സിമം ഒരു 2 സെക്കൻഡ് അത്രേ ഉള്ളൂ, അതിൽ കൂടുതലില്ല. എന്നാൽ പോലും അതൊരു ജസ്റ്റ് ഒന്ന് നോട്ടീസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. എന്തായാലും ഈ ഒരു 2 സെക്കൻഡ് എന്നൊക്കെ പറയുന്നത് സത്യം പറഞ്ഞാൽ ഒരു പ്രോ പ്ലെയർ ആണെങ്കിൽ മാത്രമേ ചെറിയൊരു എന്താ പറയുക ഒരു ഡ്രോബാക്ക് ആയിട്ട് തോന്നുള്ളൂ. അതർവൈസ് എന്നെ പോലുള്ളൊരു നോർമൽ പ്ലെയർ ഒക്കെ ആണെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് കളിക്കാൻ പറ്റും ATMSന്റെ ലോ ലേറ്റൻസിൽ. പിന്നെ ലോ ലേറ്റൻസി മോഡ് ഓൺ ആക്കാണ്ട് തന്നെ നമുക്ക് യൂട്യൂബ് വീഡിയോസും അതുപോലെ തന്നെ ഇന്റേണൽ എക്സ്റ്റേണൽ പ്ലെയറുള്ള വീഡിയോസ് ഒക്കെ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് കാണാനൊക്കെ പറ്റുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ബേസിക് ആയിട്ട് ഒരു Oraimo Airbuds 3നെ കുറിച്ച് പറയാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ എന്ന് പറയുന്നത്. 999 രൂപയ്ക്ക് നമ്മൾ ഇത് വാങ്ങിച്ചാൽ വർത്ത് ബൈങ് ആകുമോ ഇല്ലെന്ന് വെച്ചാൽ ഉറപ്പായിട്ടും വർത്ത് ആകുമെന്ന് ഞാൻ പറയത്തുള്ളൂ. നിങ്ങളൊരു ബേസ് ലവർ ആണെങ്കിൽ വീണ്ടും പറയാനുള്ളത് 80 to 90% പാട്ടിട്ടാൽ മതി, ബേസ് കിട്ടും അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ. എന്നാൽ ഒരു 50% വരുമ്പോഴത്തേക്ക് ആ ഒരു ബേസ് കിട്ടുന്നുണ്ടോ വെച്ചാൽ ബേസ് ഉണ്ട്, പക്ഷേ കുറച്ച് ലോ ആയിട്ടാണ് മ്യൂസിക് പോലും, വോളിയത്തിന്റെ ആ ഒരു എൻഹാൻസ്ഡ് അല്ല, അത്രേ ഉള്ളൂ. ആ ഒരു ചെറിയ ഡ്രോബാക്ക് ഒഴിച്ചു വെച്ചാൽ ഉറപ്പായിട്ടും 1000 രൂപയ്ക്കുള്ളിൽ ഇപ്പോൾ നമുക്ക് വാങ്ങിക്കാൻ പറ്റുന്ന ബാക്കി എല്ലാ കാര്യങ്ങളും നോക്കണല്ലോ. മൈക്ക് ക്വാളിറ്റി നിങ്ങൾ കേട്ട് കഴിഞ്ഞു, അത് ഓക്കെയാണ്. എന്നാൽ കൂടാതെ നമുക്ക് ആ ഒരു ബിൽ ക്വാളിറ്റി ആണെങ്കിലും മ്യൂസിക് ക്വാളിറ്റി ആണെങ്കിലും ലോ ലേറ്റൻസി കാര്യത്തിലാണെങ്കിലും എല്ലാം പെർഫെക്റ്റ് ആണ്. അപ്പോൾ ഈ ഒരു വീഡിയോയിലൂടെ Oraimo Airbuds 3നെ കുറിച്ചിട്ടുള്ള ഏകദേശം ധാരണ നിങ്ങൾക്ക് ലഭ്യമായി എന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ ചാനൽ അൺബോക്സ് ചെയ്ത ഈ ഒരു Oraimo Airbuds 3 നിങ്ങൾക്ക് വേണമെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലുള്ള DeepZStoreലേക്ക് വന്നാൽ അവിടെ നിങ്ങൾക്ക് ഈ ഒരു 999 രൂപയെക്കാളും കുറച്ചിട്ട് അങ്ങോട്ട് വാങ്ങിക്കാൻ സാധിക്കുന്നതാണ്. എന്തായാലും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ഫാമിലിയായിട്ടും ഫ്രണ്ട്സോടെ ജസ്റ്റ് ഷെയർ ചെയ്യുക, കൂടുതൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കണ്ട. ഇനി സബ്സ്ക്രൈബ് ചെയ്തിട്ടെങ്കിൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ കാണുമായിരിക്കും. ബൈ.